കേരള പദ്ധതിയുടെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ കൊമ്പത്തുകടവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേവഹരിതം എന്ന പേരിൽ കൃഷി ആരംഭിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ, പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, ഹരിത കേരള മിഷൻ എന്നിവയുടെ സംഘാടനത്തിൽ ആണ് കൃഷിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ MLA VR സുൽകുമാർ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് VG പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണൻ നമ്പൂതിരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VA നാദിർ, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജയകുമാർ, കൃഷി ഓഫീസർ PS റിങ്കു, പഞ്ചായത്ത് അംഗങ്ങളായ KV സുജിത്ലാൽ, വാസന്തി സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇതിന്റെ ഭാരവാഹികൾക്ക്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്, അതുപോലെ തന്നെ ഇതിന്റെ അമ്പല കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഔപചാരികമായിട്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കാത്ത രീതിയിൽ പ്രഖ്യാപിക്കുകയാണ്. നാളേക്ക് വേണ്ടിയാണ് നമ്മളിതെല്ലാം തന്നെ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതൊരു പാഠമായിട്ട് തന്നെയാണ് തോന്നിയെന്ന് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ തന്നെ പഞ്ചാബിൽ നിന്ന്, ആന്ധ്രയിൽ നിന്നെല്ലാം തന്നെ സാധനങ്ങൾ വാങ്ങേണ്ടി വന്ന സാഹചര്യങ്ങളിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇന്നെല്ലാം അതെല്ലാം നിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മളെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമുക്ക് തരിച്ചായി കിടക്കുന്ന എവിടെയാണോ ഇടമുള്ളത്, അവിടെയെല്ലാം തന്നെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയും നെല്ലും എല്ലാം തന്നെ ഉത്പാദിപ്പിച്ചുകൊണ്ട് വളരെ മുന്നോട്ട് പോക്ക്, നമുക്ക് നമ്മുടെ പാരിസ്ഥിതികമായിട്ടുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ശുദ്ധമായിട്ടുള്ള വായുവും ശുദ്ധമായിട്ടുള്ള ഭക്ഷണവും ശുദ്ധമായ ആരോഗ്യവും എല്ലാം തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രയത്നമാണ്. നാളേക്ക് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്.